ഹായ് ഗായ്സ്, ഇറ്റ്സ് റിജേഷ്, കെ വിസ് ചാനൽ. പിന്നെ ഞാൻ ഇന്ന് ഇവിടെ ഒരു വ്യത്യസ്തമായ വീഡിയോ എന്ന് ഉദ്ദേശിച്ചത്, ഇതുവരെ ഞാനൊരു ഫുഡിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പൊതുവേ അവിടെ നമ്മൾ ഓസ്ട്രേലിയയിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പെട്ടെന്ന് ഞാൻ ഓർത്തത്. അതായത് ഞാനിവിടെ വന്ന സമയത്ത് പിന്നെ ഒരു പ്രത്യേക ഫുഡ്, നമ്മുടെ നാട്ടിലുള്ള ഫുഡ് തന്നെയാണ്, പക്ഷേ ഈ രീതിയിൽ കഴിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഓക്കാനിക്കാൻ വരാറുണ്ട്. നമ്മളങ്ങനെ വേറെ നമ്മൾ കഴിക്കാത്തൊരു ഫുഡ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് സ്വപ്നത്തിൽ പോലും തോന്നാത്തൊരു ഫുഡ് വേറെ ആൾ കഴിക്കുന്ന കണ്ടാൽ നമുക്ക്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പട്ടിയിറച്ചി കഴിക്കുന്നത് കേട്ടിട്ടുണ്ട് ചൈനയിൽ. നമ്മളെ മുന്നിൽ അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്നേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു വിമിഷ്ടം അല്ലെങ്കിൽ ഒരു ഓക്കാനം വരില്ലേ. അപ്പോൾ ഏകദേശം അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക്. അപ്പം പക്ഷേ ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ, ഇപ്പം ഏകദേശം 13 വർഷമായി ഞാനിവിടെ. അപ്പം വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോഴാണ് വെരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതും, പിന്നെ അതുപോലെ എന്താ പറയുക, ഒരുപാട് വൈറ്റമിൻസും ഫാറ്റൊന്നും ഇല്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പം ഞാനത് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കുകയാണ്. എഗെയിൻ ഇത് നാട്ടിലുള്ള ഫുഡാണ്, പക്ഷേ ദ വേ ഇറ്റ്സ് എയ്റ്റ് അതാണ്, അതായത് നമ്മൾ എങ്ങനെ കഴിക്കുന്നതിനുള്ള മാറ്റമാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. അപ്പം ഓസ്ട്രേലിയയിലെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം തന്നെ വീഡിയോ കാണാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നുകൂടി റിമൈൻഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഫ്രഷായിട്ട് വാങ്ങിയതാണ്. ഇവിടെ 2 ഷോപ്പിംഗ് സെൻറ്ററാണ് മൂന്ന് ഷോപ്പിംഗ് സെൻറ്റേഴ്സാണ് മേജറായിട്ടുള്ളത്. വൂൾവേർഡ്സ്, പിന്നെ കോൾസ്, അതുപോലെ ആൾഡി. ഇത് കോൾസ് നിന്ന് വാങ്ങിയതാണ്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ ഇത് കാണാം, കണ്ടോ, ഡൽഹി, ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഞാനത് തുറക്കാം. എന്താ സംഭവം നിങ്ങൾ കണ്ടതാണ്. നത്തിങ് അൺഎക്സ്പെക്റ്റഡ്. നിങ്ങൾ കാണുന്ന സംഭവം തന്നെയാണ്, പക്ഷേ ഇത് കഴിക്കുന്ന രീതി ഇതാണ് സംഭവം. ഓക്കെ, ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോൺസാണ്. ഞാൻ എടുത്തൊന്ന് കാണിച്ചു തരാം. പ്രോൺസാണ്, കണ്ടോ, ബിഗ് പ്രോൺസാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കയറ്റി അയക്കുന്നുണ്ടാവും ഈ സംഭവം. പക്ഷേ ഇത് പ്രീ കുക്ക്ഡായിട്ട് ഇങ്ങനെ തന്നെ, അതായത് ഒരു മസാലയോ ഒന്നും ചേർക്കാതെ പ്രീ കുക്ക്ഡായിട്ട് ഈ പറഞ്ഞ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്രോസറി ഷോപ്പുകളിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളത് വാങ്ങിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ പ്രോൺ നമ്മൾ മസാലയൊക്കെ ചേർത്ത് പ്രോൺ ഫ്രൈയും പ്രോൺ ഡ്രൈ ഫ്രൈയും പ്രോൺ കറിയും ഒക്കെ വെക്കും. പക്ഷേ ഇവിടെ നമ്മൾ കഴിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഇതിൽ ഒരു മസാലയൊന്നുമില്ല. പ്രോൺ എടുക്കുന്നു, ഉപ്പ് ചേർക്കുന്നു, പുഴുങ്ങുന്നു, അതാണ് സംഭവം. പ്രീ കുക്ക്ഡ്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ കഴിക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ പ്രോണ്. ഈ കവറൊക്കെ ഞാൻ എല്ലാം ചെയ്യണ്ട, എല്ലാം ഒഴിവാക്കി, കവറിന് ഒഴിവാക്കി. സോ ദിസ് ഈസ് ദ പ്രോൺ. ഓക്കെ, അപ്പോൾ ഇതെന്താണ് ആദ്യം പറയുകയാണ്, ഇത് കുക്ക്ഡാണ്. ഇത് കാണുമ്പം പിന്നെ കണ്ടോ, കാണുമ്പം ഇതുപോലെ തോന്നും, അതായത് നമ്മൾ പിടിച്ച് അങ്ങനെ തന്നെ പുറത്ത് വന്നവർ തോന്നും. അങ്ങനെയല്ല, ഇത് കുക്ക്ഡാണ് സംഭവം. അപ്പോൾ നമ്മളിത് കഴിക്കുന്നത് ഇവിടെ ഓസ്ട്രേലിയക്കാരുടെ ഒരു മെയിൻ ഭക്ഷണമാണ്. പക്ഷെ നല്ല വിലയുണ്ട് ഇതിന്. $17 ആണ് ഒരു കിലോന്. $17 ഇറ്റ്സ് നോട്ട് ടു ഹൈ, അതായത് ഏകദേശം 1000 രൂപയുടെ ആണ്. പിന്നെ പക്ഷേ ഇതിൻ്റെ നല്ല ക്വാളിറ്റി കുറച്ചൊരു വലിയ പ്രോൺ ഉണ്ട്, അതിന് $40, അതായത് ഏകദേശം 2000 രൂപ. നാട്ടിലെ വില തന്നെയാണ് ഏകദേശം. പക്ഷേ നമ്മളിതിപ്പോൾ 1 കിലോ ഒക്കെ വാങ്ങി കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ അര കിലോ ഒക്കെ വാങ്ങി കഴിക്കേണ്ടി വരും, ഇത് മാത്രമേ കഴിക്കുന്നെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 250 ഗ്രാമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിത് കഴിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തല കണ്ടില്ലേ, തല എടുത്താൽ കളയുക. ഉണ്ടോ, ഈവൺ കാണാം ഒരു ക്ലീൻ പോലെ ഇതിനുള്ള ഇതുവരെ കാണാം. എന്താ പറയുക, പിന്നെ ടിഷ്യൂ എടുക്കട്ടെ, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ കളയുന്ന വേസ്റ്റ് ഇല്ലേ, അതടക്കം ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അവർ കഴിക്കുന്നത്. ഇത് കണ്ടതുകൊണ്ടാണ് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിമിഷ്ടവും ഇതൊക്കെ തോന്നിയത്. അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ പോലും ക്ലീനൊന്നും ചെയ്യില്ല, അപ്പടം കഴിക്കുക ചെയ്യുക. പക്ഷേ ഞാൻ സാധാരണ കഴിക്കുമ്പോൾ പിന്നെ ഇതിൽ കുറച്ച് കൂടുതലാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഞാൻ സാധാരണ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ ഇവരങ്ങനെ തന്നെ കഴിക്കുക ചെയ്യുക. പക്ഷെ ഞാനിത് പിന്നെ അതിന് ശേഷം ഹെഡ് റിമൂവ് ചെയ്തതിന് ശേഷം ഇതാണല്ലേ, നമ്മുടെ നാട്ടിൽ ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെ ഇത് എല്ലാം റിമൂവ് ചെയ്യാം. ഇത് വലിയ പിന്നെ ഇവൻറ്റ്സ്, അതിപ്പോൾ റേസ് കോഴ്സ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള മെയിൻ ഫുഡാണ്. അവരിങ്ങനെ പിന്നെ കൂമ്പാരം വരെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചാൽ. ഞാൻ നോക്കട്ടെ, ഞാൻ എടുത്ത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം പിന്നെ ഇത് കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടാവുക.
ഈ പ്രോണ് നമ്മളെ നാട്ടിൽ നിന്ന് മുറിക്കുന്ന പോലെ മുറിക്കുക, നേരെ തിന്നുക. ഫസ്റ്റ് ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷേ പിന്നെ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റൊക്കെ നോക്കി, സൂപ്പർ സാധനമാണ്. അതായത് യാതൊരുവിധ ഒന്നാമത് ഈ മസാല കാര്യങ്ങളൊന്നുമില്ല, തേങ്ങ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല ഇതിനകത്ത്. നമ്മൾ ആ മീറ്റ് ഇപ്പോൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നില്ലേ, അതിനേക്കാൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പം ഇങ്ങോട്ട് നോക്കാം എങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. ഇതാ പ്രോൺ, ഓക്കെ, ഫുൾ പ്രോൺ ഉണ്ട്. കട്ട് ചെയ്യുമ്പോൾ ആകെ ഒരു പ്രശ്നമുള്ളതാ ഇതല്ലേ, ഇതിനകത്ത് നീ ആലോചിക്കുന്നുണ്ട്. അപ്പം ഒരു ചാറ് പോലെ തലേന്ന്. അപ്പം അതൊന്ന് ഞാനൊന്ന് ക്ലീൻ ചെയ്യും, കാരണം ഇവിടുത്തെ ആളൊന്നും ക്ലീൻ ചെയ്യൊന്നുമില്ല. നമ്മളെന്തായാലും കംപ്ലീറ്റ്ലി ഇവിടുത്തെ ആളായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിട്ട് പിന്നെ അതാ സ്കിന്നൊക്കെ കളയും. സ്കിന്നൊക്കെ കളഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെയാണ് ഈ റൈസിനൊക്കെ ഇങ്ങനെ ഒന്നിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ടുവരും, എന്നിട്ട് വെക്കും. എന്നിട്ട് ഈ സ്കിന്നിങ്ങനെ കളയും. സ്കിന്നിവിടെ ഇതാണ്ടോ, സ്കിന്നിവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. സ്കിന്നൊരു സ്ഥലത്ത് കൂട്ടിയിടും. എന്നിട്ട് പിന്നെ ഈ സംഭവം കഴിക്കും. പിന്നെ കഴുകലോ പരിടൊന്നുമില്ല, നേരെ അത് പൊടിച്ചാൽ കഴിക്കലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണമാണ്. അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് പിന്നെ ഷോപ്പിംഗ് സെൻറ്ററിൽ പോയപ്പം ശ്രദ്ധിച്ചപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഇതൊന്ന് ഷെയർ ചെയ്യണമല്ലോ, ഇതൊരു വ്യത്യസ്തമായ നമ്മുടെ നാട്ടിലില്ലാത്തൊരു സംഭവമല്ലേ. അപ്പോൾ നാട്ടിൽ നിന്ന് പ്രോണൊക്കെ ഈ ഫാമിൽ നിന്നൊക്കെ കയറ്റി വയ്ക്കുന്നത്, നല്ല പ്രോണൊക്കെ വരുന്നത് ഇങ്ങനത്തെ കാര്യത്തിനായിരിക്കും. അത് പോകുമ്പോൾ നിങ്ങൾ നോക്കുക, ആലോചിക്കുക, അത് ഇവിടത്തേക്കൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് എത്രയും കുറച്ചൊരു പ്രോൺസ് ബാക്കിയുണ്ട്, അതൊരു കഴിക്കണം. അപ്പോൾ ഇതാണ് ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. റൈസ് പോലെ ഷുഗറോ വളരെയധികം ഷുഗറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വിശപ്പും മാറും. ഫാറ്റ് തീരെ കുറവാണ്. വൈറ്റമിൻസ് വളരെ നല്ലതുണ്ട്. വളരെ ജ്യൂസി ആയിട്ടുള്ള പ്രോണാണ്. പ്രീ കുക്ക്ഡ് ആയതുകൊണ്ട് തന്നെ പിന്നെ കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോസ്, ഓസ്ട്രേലിയൻ ന്യൂസും ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ ഞാൻ ഈ ചാനലിലൂടെ അറിയിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു, ബൈ.